ഓ ചുമ്മ സെറ്റപ്പ് കൂടായിരുന്നു. ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ചുമ്മാ നമുക്ക് രോമാഞ്ചം വന്നിട്ട് എന്റെ പൊന്നെ പവറേശായിരുന്നു സിനിമ. ഒന്നും പറയാനില്ല, എല്ലാവരും മസ്റ്റ് വാച്ച് മൂവി ഇഷ്ടപ്പെട്ടോ? ആ പിന്നല്ലാണ്ട് ഞാനിവിടെ ജോലി ലീവ് എടുത്തിട്ട് വന്ന് കണ്ടതാ. അടിപൊളി പടം. ഒരു ഫൈറ്റ് ഫുൾ ബോൾട്ട് ക്യാമറ അല്ല ഷൂട്ട് ചെയ്തത്. ടെക്നിക്കലി ബ്രില്ലിയന്റ് സിനിമയാണ്, മാസ്റ്റർ പീസ്. അമൽനീരിന്റെ കരിയർ ബെസ്റ്റ്. ഒരു 15 വർഷം ശേഷം ഉള്ള ഒരു സിനിമയാണ്. അപ്പൊ അതിനെ വെച്ച് നോക്കുമ്പോ ഒരു ഔട്ട് ഓഫ് 10 എത്ര റേറ്റ് ചെയ്യും? 10/10. സീനൊക്കെ കണ്ടിട്ടാണ് ഇരിക്കാൻ പറ്റില്ല. വെറുതെ ചേട്ടാ എന്താണ് പറയാ, കണ്ടു കണ്ടിട്ട് സൂപ്പർ പടമാണ്. എല്ലാരും നന്നായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും എൻജോയ് ചെയ്തു. കയ്യടിയായിരുന്നു, അനിയൻകുട്ടനുണ്ട്, എല്ലാം അടിപൊളി. മ്യൂസിക് ഒക്കെ അടിപൊളി, ഇഷ്ടപ്പെട്ടു. സിനിമ ക്ലൈമാക്സ് കുറച്ചങ്ങോട്ട് ഇവിടെ. ഓക്കെ ചേട്ടാ, സിനിമ മ്യൂസിക് ഒക്കെ സുശീൻ ശ്യാം പൊളി. പൊളി എങ്ങനെ ഉണ്ടായിരുന്നു ടോട്ടലി? നെയ്യാറ്റിങ്ങര കോപ്പന്റെ ആറാട്ടം ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആറാടുകയല്ല അഴിഞ്ഞാടുകയാണ്, അതാണ് കറക്റ്റ്. എന്റെ പൊന്നെ പാട്ട് അടിപൊളിയാണ്. 15 വർഷം കാത്തുനിന്നതിനുള്ള ഒരു ഇമ്മാര് പറഞ്ഞു 20 വർഷം വേണമെങ്കിൽ കാത്തിരിക്കും. അമ്മ അടിപൊളി, ഒന്നും പറയാനില്ല, വേറെ ലെവല് സാധനം. അപ്പൊ ഇനി ആറാടുകയല്ല അഴിഞ്ഞാടുകയാണ്. ലൂസിഫർ തന്നെ പക്ക മാസല്ല, മാസം ക്ലാസ് ആണ്. ഉഗ്രൻ കഥയാണ്, അവർ നല്ലോണം വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ രീതിയിലും സൂപ്പർ ഇമ്പോർട്ടൻസ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മമ്മൂട്ടിന് ഒരുകാര്യം സമ്മതിക്കണം, കാരണം യങ് ജനറേഷൻ നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം സൗബിനായാലും എല്ലാവരും പെർഫോമൻസ് വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. സൂപ്പർ റോഡ്, ഹാപ്പി ആണ്. അതെ അതെ, സൂപ്പർ റോഡ്. എങ്ങനെ ശരിക്കും പഞ്ഞിക്കിടാന്ന് കാണണെങ്കിൽ ടിക്കറ്റ് എടുക്കാൻ കേറാ. മമ്മൂക്ക മാസായിരുന്നു. പുളി പടം ഒന്നും പറയല്ല, പുളി പടം പുളി. ഈ സുശിൻ ഷാം മ്യൂസിക് വളരെ, ഇത് ശരിക്കും ഒരു തിയേറ്ററിക്കൽ ആയിട്ടുള്ള ഒരു സിനിമയാണ്. ഓക്കെ, ഹാപ്പിയാണ്. സെക്കൻഡ് ടൈം വാച്ചിനുള്ളത് ടിക്കറ്റ് എടുക്കോ? താങ്ക് യു. സൗബിന ഡാൻസ് ചെയ്ത സീൻ അല്ല, ഷെയ്ന്ദ്രാക്കോ ഡാൻസ് ചെയ്ത സീനില്ല, അവർ കയറി ആ സീനിൽ ഞാനുണ്ട്. പക്ഷേ എന്നെ ഫ്രെയിമിൽ നിന്ന് മാറ്റിയിരുത്തിട്ട് വരാതിരിക്കാനായിട്ട്. ആ ജൂനിയർ ആർട്ടിസ്റ്റുകളെ അത്രയൊക്കെ പ്രതീക്ഷിക്കപ്പെടും. ഞാനൊരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്ന ആളാണ്. അപ്പോൾ എന്നാലും മമ്മൂക്കയുടെ 309 പടം ഇതുവരെ കണ്ട ആളാണ് ഞാൻ. മമ്മൂക്കയുടെ 309 പടം, അതിൻ്റെ തെളിവുകൾ ഇതാണ്. അതായത് അതെ അതെ, കടകരച്ച് പടം നല്ല പടം. ഇത് മമ്മൂക്ക സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് സ്റ്റാർ സെയിൽ 2016 വന്നാണ് ഞാനത് സൂക്ഷിച്ചു വെച്ചേക്കുന്നത്.
ഇതിനകത്ത് മമ്മൂക്ക അഭിനയിച്ച പടങ്ങളെല്ലാം ഉണ്ട്. ഞാൻ അതിൽ ടിക്ക് ചെയ്തപ്പോൾ 309 ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് മമ്മൂക്ക അഭിനയിച്ചേക്കുന്ന ലാസ്റ്റ് പടം 390 പടമാണ് അന്ന് അഭിനയിച്ചേക്കുന്നത്. ആ 390 ലാസ്റ്റ് പുതിയ നിയമവും പത്തേമാരി. ഇതുവരെ ഞാൻ ടിക്ക് ചെയ്തത് 309. കുറേ പടങ്ങൾ ഇനിയും കാണാനുണ്ട്. ഞാൻ എല്ലാവരുടെയും ഫാനാണ്. മമ്മൂക്കയുടെ ഫാനായതുകൊണ്ട് മോഹൻലാലിൻ്റെ ഒരു നടനെ ഞാൻ അതായത് ആറാട്ടിനെ കുറിച്ചല്ല പറയാൻ വന്നത്, ഞാനിവിടെ ഭീഷ്മപർവ്വത്തെ കുറിച്ചാണ് പറയാൻ വന്നത്. ആറാട്ടിന് അതിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞാണ്. അപ്പോൾ നമ്മളത് അങ്ങനെ ഒരു ചോദ്യം ഇവിടെ പ്രസക്തമല്ല. ആറാട്ടിനെ കുറിച്ച് ചോദിക്കാനുള്ള ഒരു വേദിയല്ല ഇത്. അത് എനിക്ക് 69 25 സിനിമ കണ്ടു തുടങ്ങിയ ഒരാളാണ് ഞാൻ. 25 സിനിമ കണ്ടു തുടങ്ങി 300 വരെ ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ടിട്ടുള്ള ഒരാളാണ്. ഒരു 25 പടത്തോളം ഞാൻ ചെയ്തു കഴിഞ്ഞു. ഇല്ല ഇല്ല, ഇനി ഞാൻ കാണാൻ പോകുന്ന ഇതാണ് നാരദൻ. ശരി. എത്ര